അതി മനോഹരമായിട്ടുള്ള ഒരു വില്ലേജാണ് തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടിരിക്കേണ്ട ഒരു എപ്പിസോഡ് ആയിരിക്കും ഇത് നിങ്ങൾ ബാക്കിൽ കാണുന്നുണ്ട് അതി മനോഹരമായിട്ടുള്ള സ്നോ ഹിൽസുകളൊക്കെ ഉണ്ട് ഒപ്പത്തേ നല്ലൊരു മഞ്ഞ ഒരു ട്രീയൊക്കെ ഇവിടെയുണ്ട് ഈ ഒരു വില്ലേജ് അറിയപ്പെടുന്നത് തന്നെ യെല്ലോ വില്ലേജ് എന്നാണ് കേട്ടോ ഹർസൽ അറിയപ്പെടുന്നത് ഹർസലിന് ഒത്തിരി പ്രത്യേകതകളൊക്കെ ഉണ്ട് അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നിങ്ങൾ എല്ലാവർക്കും സ്വാഗതം ഫെഡറിക് വിൽസൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സായിപ്പ് ഇവിടെ വരികയുണ്ടായി അപ്പോൾ ഇവിടത്തെ ഈ ഒരു ഭൂപ്രകൃതിയൊക്കെ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടിട്ട് ആ സമയത്ത് ഹർഷില എന്നായിരുന്നു ഈ ഒരു വില്ലേജിൻ്റെ പേര് പിന്നെ അദ്ദേഹം ഹർഷിൽ നിന്ന് പേര് മാറ്റി പിന്നെ ഇവിടുത്തെ തന്നെ ഒരു സ്ത്രീയെ വിവാഹമൊക്കെ ചെയ്ത് പുള്ളി ഇവിടെ തന്നെ സെറ്റിലായി പിന്നെ ഇംഗ്ലണ്ടിൽ നിന്ന് ഒരു ആപ്പിളിൻ്റെ ചെടിയൊക്കെ കൊണ്ടുവന്നിട്ട് പുള്ളി ഇവിടെ നട്ടുപിടിപ്പിച്ച് അങ്ങനെ ഈ ഒരു ഹർഷിൽ ഇപ്പോൾ ഏറ്റവും ഫേമസ് ആയിരിക്കുന്നത് ആപ്പിളിലാണ് ഈ ആപ്പിൾ തോട്ടങ്ങളാണ് ഇവിടെ ഫുള്ള് നിങ്ങൾ എവിടെ നോക്കിയാലും അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് ആപ്പിൾ കൃഷിയും ആപ്പിൾ തോട്ടങ്ങളും ഒപ്പം ഇവിടെ കാണേണ്ടതായിട്ടുള്ള സ്ഥലങ്ങളൊക്കെയാണ് ഹർഷിൽ വരുവാണെങ്കിൽ ഏതൊക്കെ സ്ഥലം കാണണം എവിടെയൊക്കെ പോകണം എന്തൊക്കെ എക്സ്പ്ലോർ ചെയ്യണം എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ ഫുൾ നമ്മൾ കാണിക്കുന്നത് അതുകൊണ്ട് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക പിന്നെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ അതെ നമ്മൾ ഈ ആർമി ക്യാമ്പിൻ്റെ അകത്തൂടെ ഫേമസ് ആയിട്ടുള്ള ഹർസിൽ വില്ലേജിലേക്ക് നമ്മൾ ഇതിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് ഈ ഹർസിലേക്ക് എൻട്രി ചെയ്യുമ്പോൾ തന്നെ ഇവിടെ ഒരു ഇരുമ്പ് പാലമുണ്ട് കേട്ടോ അതാണ് ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് ഫുള്ള് തിബറ്റൻ ഫ്ലാഗുകളൊക്കെ ആയിട്ട് നല്ല അടിപൊളി ബ്രിഡ്ജാണ് കേട്ടോ നമ്മളെ ഈ ഹർസിലേക്ക് വരവുകൾ തന്നെ ഇവിടെ നിന്നുള്ള കാഴ്ചകളുണ്ടോ അങ്ങ് ദൂരം മഞ്ഞ് മലകളൊക്കെ കാണാനായിട്ട് പറ്റും സൂപ്പറാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് മഞ്ഞ നിറമാണ് കേട്ടോ ഇവിടുത്തെ എല്ലാ ബിൽഡിങ്ങും അപ്പോൾ ഇതേ നമ്മൾ ഹർസിൽ ടൗണിൽ എത്തിയിരിക്കുകയാണേ ഉത്തരാഖണ്ഡ് ടൂറിസത്തിൻ്റെ ഒരു ബോർഡൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും ഇവിടെ ഒരു മാർക്കറ്റാണ് ഇത് കണ്ടോ ഇവരുടെ ഒരു ട്രഡീഷണൽ രീതിയിലുള്ള ഒരു കമ്പിളിയുണ്ട് സ്വെറ്ററുണ്ട് ഇതൊക്കെ പക്ക വുളനാണ് കേട്ടോ ഇതുണ്ടോ രാജ് കപൂറിൻ്റെ പടമൊക്കെ ഇവിടെ വരച്ച് വെച്ചിട്ടുണ്ട് ഫുള്ള് ഞാൻ പറഞ്ഞില്ലായിരുന്നു ഫുള്ള് യെല്ലോ വീടുകളാണ് കേട്ടോ ഇവിടെയുള്ളത് അതുകൊണ്ട് തന്നെ യെല്ലോ വില്ലേജ് എന്ന് ഇത് അറിയപ്പെടുവേ അപ്പോഴത്തേ നമ്മൾ ഹർസിലൂടെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇത് ഫുള്ള് മിലിറ്ററി കണ്ടോൺമെൻറ്റ് ഏരിയ ആണ് കേട്ടോ ഇത് ഫുള്ള് നമ്മൾ പോകുന്നത് ബഗോരി വില്ലേജിലേക്കാണ് കേട്ടോ ഈ ബഗോരി വില്ലേജും വളരെ ഫേമസ് ആയിട്ടുള്ളൊരു വില്ലേജാണ് രാഷ്ട്രപതിയുടെ അംഗീകാരമൊക്കെ കിട്ടിയിട്ടുണ്ട് മോദിയൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് ഏറ്റവും നല്ല വില്ലേജിൻ്റെ പേരിലുള്ള അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇവിടുത്തെ ഭഗീരഥി നദിയാണ് ഈ ഒഴുകുന്നത് ബഗോരി വില്ലേജിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് നല്ല രസമുണ്ട് കേട്ടോ ഈ രാവിലെ ഈ ഒരു ദേവദാരു മരങ്ങൾക്കിടയിൽ കൂടെ ഇങ്ങനെ നടക്കാനായിട്ട് ഇത് ഭഗീരഥി നദിയാണ് കേട്ടോ നടത്തത്തിലാണ് ഏകദേശം ഹർസിൽ ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ നടന്നാലാണ് നമുക്ക് ബഗോരി വില്ലേജിൽ എത്താൻ പറ്റുന്നത് നമ്മൾ ഈ ആപ്പിൾ തോട്ടങ്ങളൊക്കെ കണ്ട് ഇങ്ങനെ മനസ്സിന് കുളിരേറുന്ന കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിങ്ങനെ നടക്കുകയാണ് കേട്ടോ ഗാവിലെ ആൾക്കാരൊക്കെ ഇത് നടന്നു വരുന്നുണ്ട് ഈ ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ എന്തെന്നില്ലാത്ത വല്ലാത്ത ഒരു ഫീലിംഗ് ആണ് നല്ല അടിപൊളി ഒരു സ്ഥലമാണ് എവിടെ നോക്കിയാലും ആപ്പിൾ തോട്ടങ്ങളൊക്കെ ആയിട്ട് നല്ല നല്ല സുന്ദരികളും സുന്ദരന്മാരുമായിട്ടുള്ള മനുഷ്യന്മാരൊക്കെ ഉള്ള നല്ല അടിപൊളി ഒരു സ്ഥലമാണ് പിന്നെ മിലിറ്ററി ഏരിയ ആണ് അതിൻ്റേതായിട്ടുള്ള ചില നിബന്ധനകളൊക്കെ ഉണ്ട് ഇവിടെ തീർച്ചയായിട്ടും ഒരു യാത്രികനാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വന്നിരിക്കേണ്ട ഒരു സ്ഥലമാണ് ഹർസിൽ ഈ ഹർസിൽ വാലി എന്ന് പറഞ്ഞാൽ ഫുള്ള് നമ്മുടെ ചുറ്റും ഇതുണ്ട് ഫുള്ള് സ്നോയാലും മൂടപ്പെട്ടതാണ് ഇനി ഇവിടെ എല്ലാം സ്നോ വരും കേട്ടോ ഏകദേശം 6 അടിയോളം സ്നോ വീഴും അടുത്ത മാസമൊക്കെ ആകുമ്പോഴത്തേക്കിനും ഇവിടെ ഫുള്ള് സ്നോ ആയിരിക്കും അപ്പോൾ ഇവിടുത്തെ ഒരു കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ വേറൊരു ബ്യൂട്ടിയാണ് കേട്ടോ അത് ലാമാ ടോപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ ഒരു മലയുടെ ഏറ്റവും ടോപ്പിൽ ആ ടോപ്പിലേക്ക് നമുക്ക് ഇവിടെ നമുക്ക് ട്രെക്ക് ചെയ്ത് പോകാനായിട്ട് പറ്റും ഇതിൻ്റെ ടോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ അതിമനോഹരമായിട്ടുള്ള വ്യൂ ആണ് കേട്ടോ 360 വ്യൂ നമുക്ക് ഈ ഒരു ഹർസിൽ നമുക്ക് കാണാനായിട്ട് പറ്റും
इन नाम इवड़े फेमस बगोरी विलेज का पाटो हर्सल वन कीर्च स्थल बगोरी विलेज राष्ट्रपति अंगीकार अदोपे प्रधानमंत्री मोदी वे विसीट स्थल बगोरी विलेज अब नाम ग्राम वह बोर्ड कत्तों ग्राम ऐटों नृति स्वच्छ ग्राम पुरस्कार ईर ग्राम कटी अब राष्ट्रपति पुरस्कार कटीटर फेमस बगोरी विलेज नाम वन नमस्कार, आपका गांव देखने के लिए आया, बगोरी गांव देखने के लिए आया। देखो देखो कैसे है आपका गांव का बारे में कुछ बोलिए, कैसे है गांव? बहुत लंबा चौड़ा है जी, 300 परिवार रहता है जी, बहुत अच्छा है, बहुत अच्छा है। ओके, अब नाम बगोरी गावल भैया टिबेटियन सेटलमेंट आई ट्रेड रूटो अवड़ी इंतन टिबेटे ट्रेड रूट पशे इंत चाइना प्रॉब्लमस वह युद्ध वह आ मेखल नीलोंग वाली आलका इोटिपार्पचु अगे बगोरी विलेज इवे वह वाले पड़क विलेज नाम ऐसा 300 वर्ष पड़क विलेज बगोरी विलेज ई नीलोंग वाली आलका अवड़ोटिपार्पी बगोरी विलेज एंट्री नाम वन कटो इन वेलकम टू बगोरी हर्षल बोर्ड के टोपिलोट का फुल मर आपल मर इत देवदारुट अोट का ब्रउन निर येलो निर का फुम आपटाण बगोरी ग्राम इवे बोर्ड ग्राम डीटेलस इवेटो चलो शोट नोक नाम शिबटी वह प्रती और फुल तिबटियन टचान फुल तिबटियन फ्लाग इवर मोनास्ट्री इवड़ो नोक का इवे आलका मेन चयद कईको इवर स्वेटर उपापार इवर मेन इवे आपल कृषि अगले हर्सल वन इवड़े फेमस आपल कहचो अगे हर्सल फेमस आपल कहचो अगते वाले कुछ आलका पवानू नमस्कार आपका इस गाव देखने के लिए आया है इधर आओ मैं अच्छा गाँव है इधर है देखने के लिए एकदम बढ़िया है ना आपका नाम क्या है आपका नाम क्या है हमारा नाम सीता आपका नाम सीता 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 ओके ये राजमा है ये राजमा है ना राजमा है आपका इधर का खेती का ही है हाँ खेत पीछे दवाई लगा दे पीछे पीछे है बगीचे में बगीचे में आप लोग नीचे नहीं गया आप जा रहे कल जा रहे हम लोग कल जा रहे फिर 6 महीने का वापस आएगा अब 6 महीने के मार्च मई में आते हैं हम लोग मई में आते हैं सीधा ना वर्णितला और आंटी नम्मल इवे कंडो इवर इन लास्ट इवे निका ईर सीसन नाला इवर ताड़ोटे 70 किलोमीटर इवे दूर ता दूंगा पर ग्राम पेटो पर ओके धन्यवाद अब इवर अपरे इवे आपल तोट मरटो अब आज कवे बोलिए ठीक है ठीक है अब इलाक पुराोटे पोकोटो इतवर वीडा इनिवर लास्टो ई सीसन इवे ताम नाला इवर ताटा अंत मे इवर अत्यावश्यम क्यों ओकान अब आपि मरण फुपि मरणे अगर बगोरी തോട്ടത്തിൽ ആപ്പിൾ തോട്ടത്തിലാണ് നമ്മൾ ഇപ്പോൾ ഉള്ളത് ഇതുണ്ടോ ഇവര് ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നുണ്ടോ
ഇത് കൊള്ളാവേ ബൈക്കിൻ്റെ ചെയിൻ്റെ സോക്കറ്റാണ് ഇത് അതുകൊണ്ട് അടുപ്പുണ്ടാക്കിയിരിക്കുകയാണ് കൊള്ളാം ഒരു വെറൈറ്റി കാഴ്ചയാണ് मैंने मैंने ये बोलना था ये चूल्हा है ना एकदम वैरायटी है मैं पहले बार देख रहे हैं ऐसा ऐसा चूल्हा पानी गर्म कर रहे हाँ ये बाइक का है ना बाइक का चेन का है चेन का है ओके धन्यवाद तो नम्बर ഒരു ആപ്പിൾ തോട്ടത്തിലെ മരുന്നടിക്കുന്നത് കണ്ട് വന്ന കേട്ടോ ഇവിടെയും അടഞ്ഞു കിടക്കുന്ന വീടുകളാണ് കേട്ടോ ബഗോരി വില്ലേജിൽ വന്നിട്ട് ഈ ബഗോരി വില്ലേജ് വന്നിട്ട് ഫുള്ള് ആപ്പിൾ തോട്ടങ്ങളും പിന്നെ ആഴൊഴിഞ്ഞ അടഞ്ഞു കിടക്കുന്ന വീടുകളും മാത്രമേ നമുക്ക് കാണാനുള്ളേ നാക്കൊക്കെ ഇങ്ങനെ തണുപ്പ് കൊണ്ട് കോച്ചിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല കേട്ടോ സ്ഫുടതയോടുകൂടി ഇനിയിപ്പോൾ ഇവിടെ ഫുള്ള് സ്നോ വീണിട്ട് നമുക്ക് ഇതിലേക്കിടെ നടക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ അടുത്ത മാസം ആയി കഴിഞ്ഞാൽ എന്നാലും ആൾക്കാരൊക്കെ ഇവിടെ വരാറുണ്ട് ആ ഒരു സ്നോയുടെ എക്സ്പീരിയൻസ് ഒക്കെ അനുഭവിക്കാനായിട്ട് ഇതുണ്ടോ ഇവിടെ നിന്നും ആൾ താമസമില്ല ഫുള്ള് ഇതേ അടഞ്ഞ് കിടക്കുകയാണ് ആപ്പിൾ മരം ഇതുണ്ട് ഇവർ ഇവരുടെ ഈ ഒരു സെറ്ററൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു പടം ഇവിടെ വരച്ചിട്ടുണ്ട് കൈ കൊണ്ടാണ് കേട്ടോ ഇവർ ഇതുപോലെ ഈ സ്വെറ്റേഴ്സൊക്കെ ഉണ്ടാക്കുന്നത് ഇതാണ് ഇവരുടെ മെയിൻ ഒരു വരുമാന മാർഗം ഈ വീട് കണ്ടോ നല്ല രസമുണ്ട് അടിപൊളി ഫുള്ള് തടിയും കൊണ്ട് നല്ല രസമുണ്ട് കേട്ടോ ഇവരെ ഈ ഒരു തടിയും കൊണ്ട് തന്നെ ഇതിൻ്റെ സിറ്റൗട്ടും പിന്നെ ഇതിൻ്റെ സോഫയും ഒക്കെ ഉണ്ടാക്കിയിരിക്കുകയാണ് രസമുണ്ട് ഈ ഒരു വീട് കണ്ടോ ഫുള്ള് തടിയും കൊണ്ടാണ് നല്ല രസമാണ് നല്ല അടിപൊളി തടിയും കാര്യങ്ങളൊക്കെയാണ് പിന്നെ ഈ സോഫ സെറ്റും ഒക്കെ ഇത് ഫുള്ള് തടിയും കൊണ്ടാണ് കേട്ടോ നല്ല രസമുണ്ട് കേട്ടോ നല്ല വെറൈറ്റി കാഴ്ചകളാണ് ഈ ഒരു വില്ലേജ് വന്നു കഴിഞ്ഞാൽ ഫുള്ള് തടിയും കൊണ്ടുള്ള വീടുകളാണ് കേട്ടോ ബഗോരി പക്ഷെ ഈ വീട്ടിൽ ആരെ താമസിക്കുന്നു നമുക്കറിയത്തില്ല ഫുള്ള് അടച്ചിട്ടിരിക്കുകയാണ് ലോക്കാണ് 6 മാസത്തേക്കിനെ ഇവർ താവട്ട് പോയിരിക്കുകയാണ് കേട്ടോ പറഞ്ഞ് പക്ഷെ നമ്മൾ അപ്പുറത്തെ ഒരു മുമ്പേ കണ്ട ഒരു ബയോട് ചോദിച്ചു ഇവിടെ കയറിക്കോട്ടെന്ന് ചോദിച്ചപ്പം അവർ കയറിക്കോളാൻ പറഞ്ഞു അതുകൊണ്ടാണ് നമ്മൾ അകത്ത് കയറിയത് ഇവിടുത്തെ വില്ലേജിലെല്ലാം ഇതുപോലെ തന്നെ ഫുൾ എല്ലാവരും പൂട്ടിട്ട് പോയിരിക്കുകയാണ് മുമ്പോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതുണ്ടോ ഇവിടെയൊക്കെ ഫുള്ള് ലോക്കാണ് പൂര ലോക്കാണ് പൂര തന്നെ കൊയിനെ ऑस्ट्रेलिया में जो आदिवासी लोग चलाते हैं सर एक हथियार होता है okay. तो जैसे किसी जानवर मारो तो लगे तो ठीक है सर नहीं लगे तो फिर ये बैग होके वापस आ जाता है सर वो बम कुछ ऐसी कहते बूमरांग जैसा ഇത് കണ്ടോ ഇതൊക്കെ പുള്ളി തന്നെ ഉണ്ടാക്കുന്ന കേട്ടോ ഓസ്ട്രേലിയയിലെ ആദിവാസികൾ ഉപയോഗിക്കുന്ന സാധനമാണ് പറഞ്ഞത് ഇത് എന്തിനേലും വന്യമൃഗങ്ങളെ എറിഞ്ഞ് അറ്റാക്ക് ചെയ്തിട്ട് കൊണ്ടില്ലെന്നുണ്ടെങ്കിൽ തിരിച്ച് അതേപടി തന്നെ വരുന്നതാണ് കേട്ടോ വീണയൊക്കെ ഫുള്ളി ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഉണക്കാനായിട്ടിട്ടുണ്ട് വൈൻ കുടിക്കാൻ വേണ്ടി പുള്ളി ഉണ്ടാക്കിയിരിക്കുന്നതാണ് ഇത് ഇതുണ്ട് സിഗരറ്റ് വലിക്കാൻ വേണ്ടി ഇസ്കൊക്കെ പോലത്തെ അങ്ങനെ പുള്ളി ഒരു സംഭവമാണ് കേട്ടോ ഇതൊന്നും വിൽക്കാനല്ല പുള്ളിക്ക് പുള്ളിയുടെ ഒരു സംതൃപ്തിക്ക് വേണ്ടി പുള്ളി തന്നെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഓക്കെ ഇതുണ്ടോ ആപ്പിൾ ഉണക്കാനായിട്ട് ഇട്ടിരിക്കുകയാണ് കേട്ടോ ഡ്രൈ ഫ്രൂട്ട് ആപ്പിൾ നമ്മൾ മാങ്ങ ഒക്കെ ഉണക്കാനിട്ടിരിക്കുന്ന പോലെ ആപ്പിൾ ഉണക്കാനിട്ടിരിക്കുകയാണ് കേട്ടോ നല്ലതാണേ ഇതിൻ്റെ അകത്ത് ഒരു ഹോം സ്റ്റേ ഉണ്ട് കേട്ടോ ഈ ഒരു ബഗോരി വില്ലേജിൻ്റെ അകത്ത് തന്നെ ഉണ്ടോ ഇവിടെ അതെ ആപ്പിളിൻ്റെ ഇവരുടെ കൃഷിയൊക്കെ എടുത്തിട്ട് അവരെടുക്കുകയാണ് നമസ്കാരം ഇതൊരു ഹോം സ്റ്റേ ആണ് ഭയ്യാ നമസ്കാരം അപ്പോൾ ബഗോരി വില്ലേജ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് തന്നെ താമസിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഹോം സ്റ്റേ ഒക്കെ അവൈലബിൾ ആണ് അഗർ കോയി ബി ആയകത്തോ ഇതറാക്കെ രുക് സക്തേ ഭയ്യാ കൈസ ആയക അന്തർ ഇസ്ലിയേ ടീക്ക് ഈ പശു അകത്ത് കയറുന്നതുകൊണ്ട് ഇവരിതിങ്ങനെ അടച്ചു വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ
അപ്പോൾ ഈ ബെഗോറി വില്ലേജിൻ്റെ അകത്ത് ഒരു ഹോം സ്റ്റേ അവൈലബിൾ ആണ് നിങ്ങൾ ഇവിടെ വരുവാണെങ്കിൽ താമസിക്കാനായിട്ട്. भैया आपका नाम क्या है? किशोर सिंह नेगी. किशोर सिंह नेगी नान भैया पेर है. इस होम स्टे का नाम क्या है? निलोंग होम स्टे. നിലോങ് ഹോം സ്റ്റേങ് ആണ് കേട്ടോ ഈ ഒരു ഹോം സ്റ്റോയുടെ പേര്. നിലോങ് ഹോം സ്റ്റേങ് ആണ് കേട്ടോ ഈ ഒരു ഹോം സ്റ്റേയുടെ പേര്. അപ്പോൾ ഈ ബഗോറി വില്ലേജ് സന്ദർശിക്കാൻ, ഹർസർ സന്ദർശിക്കാൻ വരുന്ന ആൾക്കാർക്ക് ഇവിടെ തന്നെ താമസിക്കണമെന്നുണ്ടെങ്കിൽ, ഇവരുടെ ഈ ഒരു ട്രഡീഷണൽ രീതിയിലുള്ള വീട്ടിൽ താമസിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഹോം സ്റ്റേയിൽ നമുക്ക് താമസിക്കാനായിട്ട് പറ്റും. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കാണിച്ചു തരാം കേട്ടോ. അടിപൊളിയാണേ. ഇതിൻ്റെ അകത്തും ഇതേൻ്റെ ഇവര് ആപ്പിൾ കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. ബി ആപ്ക ഖേത്തി കാ ആപ്പിൾ അയ്യേ ഓക്കെ. ഗോൾഡൻ ആപ്പിൾ ഇത് കണ്ടോ, ഇത് ഇത് ഗോൾഡൻ ആപ്പിൾ ആണ്. ഏ വാല കോൺസാ വാല ആപ്പിൾ ആയേ റെഡ് ഡെലീഷ്യസ് എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പിൾ ആണ് കേട്ടോ ഇത്. ഏ ക്യാ ബനാറേ ജ്യൂസ് ബനായക ആപ്പിൾ ജ്യൂസ് ബനായക ഓക്കെ. ഫിർ കൈ ബേജിനെ കേളിയേ കസ്റ്റമർ ലേ ലേത്തേ ഓക്കെ. അപ്പോൾ ഇവരെ വിൽക്കാനുള്ളതൊക്കെ വിറ്റിട്ട് ബാക്കി വന്നിരിക്കുന്ന ഈ ഒരു ആപ്പിൾ കൊണ്ട് ഇവർ ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് കേട്ടോ. ജ്യൂസർ മെഷീന് സാമനെ ജ്യൂസർ മെഷീനെ ഓക്കെ. അപ്പോൾ ഇവരുടെ ജ്യൂസർ മെഷീനും കാര്യങ്ങളൊക്കെ കേട്ടോ നമ്മൾ കാണിച്ചു തരുന്നത്. ഇത് ഇവർ ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന ആപ്പിളിൻ്റെ ജ്യൂസ് ആണേ. എഗ് ബോട്ടിൽ കിത്തനായ പയ്യാ 150. അപ്പോൾ ഇവിടെ വരുവാണെങ്കിൽ ഫ്രഷ് ആപ്പിൾ കിട്ടും കേട്ടോ. 150 രൂപയാണ് കേട്ടോ ഈ ഒരു കുപ്പിക്ക്. ഏ കൈസ വൈസായി പീത്തേ ഓർ പാനി പാനി മേ മിക്സ് കർക്കെ പീത്തേ നഹീ സീധേ പിയോർ നഹീ ഖാതേ പാനി കുച്ച് നഹീ മേ നഹീ കുച്ച് പീ നഹീ നഹീ ഹം ഹം കൈസ പീനാ ഹൈ അസേ ഡയറക്ട് പീ ലോ ഡയറക്ട് പീ ഡയറക്ട് ഓക്കേ. ഇസ്മേ നഹീ ഷുഗർ ഹൈ നഹീ പാനി ഹൈ കുച്ച് നഹീ ഹാ സീധേ ആപ്പിൾ സീ നിക്കാൽ പ്യുവർ ആപ്പിൾ കാ ന്യൂസ് ഹൈ ഹാ ആപ്പിൾ ഇസ്മേ തോഡ പ്രിസർവ് കർനെ കേ ലിയേ 1 ലിറ്റർ മേ 1 ഗ്രാം സോഡിയം ബെൻസോയേറ്റ് പഠത്താ ठीक है. नहीं तो फर्मेंट हो जाता है फिर दारू जैसे बनना शुरू हो जाता है. वो बहुत जरूरी है जी. ठीक है. क्यों फिर 5-6 महीने प्रिजर्व हो जाएगा. हाँ हाँ. आप 5-6 महीने के लिए ले जा सकते हो. ओके. अब दे आपल फ्रेश ज्यूस आटो वेलो वे मधुर चेर्ति पशे और प्रिसेर्वेटीव अलग अलको इन ज्यूस ഇതാണ് കേട്ടോ ഇവരുടെ ഹോം സ്റ്റേ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ മുമ്പേ കണ്ടതുപോലെ ഫുള്ള് തടിയും കൊണ്ടുള്ള പരിപാടികളാണ്. നിലോങ് ഹോം സ്റ്റേ എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. ബെഡ്റൂം സെറ്റപ്പൊക്കെ ഇങ്ങനെയാണ്. ഒരു ഡബിൾ റൂമാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഫുള്ള് വുഡൻ ഫർണിഷ്ഡ് ആണേ. വാഷ്റൂമ് ഇതാണേ. അത്യാവശ്യം നീറ്റാണ്, പക്ഷെ ഇപ്പോൾ ഇവരിങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള വൃത്തികേടായിട്ടൊക്കെയാണ് കിടക്കുന്നത്. റേറ്റ് കേസ് ജോ 1300 പെർ പേഴ്സൺ. ഓക്കെ. റൂം ലേക്ക് സിംഗിൾ ആദ്മി ആ 2000 റൂം കാ റൂം മേ ദോ ആദ്മി കംഫർട്ട് രഹേഗാ. ആ ഹാ 2600 ബനേഗാ. ആ ഹാ ഏക ആദ്മി കോ 1300 പേ നീ രഹേഗാ. ഉസ് റൂം മേ 2000 ഹോഗാ. ആ 300 ഖാനേഗാ 3 ടൈം ഖാനേഗാ. ഈ ഒരു ഹോം സ്റ്റേയിൽ നിങ്ങൾക്ക് താമസിക്കണമെന്നുണ്ടെങ്കിൽ 2000 രൂപയാണ് ഒരു മുറിയായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ. അതല്ല എന്നുണ്ടെങ്കിൽ ഒരാൾ മാത്രമായിട്ട് വരുന്നെങ്കിൽ 1300 രൂപയാണ്. 3 നേരത്തെ ഭക്ഷണം കിട്ടും കേട്ടോ. അപ്പൊ ഒരാൾ തന്നെ വരുവാണെങ്കിൽ 1300 രൂപയാണ് ഇവിടെ സ്റ്റേക്ക് വേണ്ടി. രണ്ടാളൊക്കെ വരുവാണ് ഒരു റൂമായിട്ട് മാത്രം നമുക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ 2000 രൂപയാണ് കേട്ടോ. പിന്നെ 300 രൂപയാണ് ഇവിടുത്തെ ഫുഡ്. 3 ടൈം ഫുഡ് അവർ തരും കേട്ടോ. അപ്പൊ നിലോങ് ഹോം സ്റ്റേയിൽ ഇവിടെ വരാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് വരാം. ഹർഷില് കാണണമെന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാർക്ക് ഇവിടെ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്ക് താമസിക്കാം കേട്ടോ. ഈ നിങ്ങൾ ഇത് അധികമൊന്നും നിങ്ങൾ തപ്പേണ്ട ആവശ്യമില്ല. ഹർഷിൽ വരിക, ബഗോറി വില്ലേജ് ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. ബഗോറി വില്ലേജിലൂടെ നിങ്ങൾ നേരെ നടന്നു വരുമ്പോൾ തന്നെ ഈ ഒരു നിലോങ് ഹോം സ്റ്റേ കാണാൻ പറ്റും കേട്ടോ. ഇവിടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാമേ. ആപ്പിൾ ഗാർഡൻ ബി. ഇതിന്റെ ബാക്കിലും ആപ്പിൾ ഗാർഡൻ ഉണ്ട് കേട്ടോ. ആപ്പിൾ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പത്തേ നമ്മൾ ഈ ബയ്യയുടെ ആപ്പിൾ തോട്ടത്തിൽ കൂടെ നടക്കുകയാണ് കേട്ടോ. അടിപൊളിയാണ്. എൻ്റെ ചുറ്റും ദേ ആപ്പിളാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ നമുക്ക് എവിടുന്ന് വേണമെന്ന് പറഞ്ഞാലും നമുക്ക് ആപ്പിൾ പറിക്കാം. ഈ കാണുന്നത് റെഡ് ആപ്പിളായിരുന്നു. ഇത് പക്ഷേ ഗോൾഡൻ ആപ്പിളാണ് കേട്ടോ. പക്ഷേ ഇതിന് എന്തോ അസുഖം വന്നുകൊണ്ട് ഇതിൻ്റെ എല്ലാ ഇലയൊക്കെ പൊളിഞ്ഞിട്ട് ഇത് അധികം വളർന്നിട്ടില്ല. നമ്മളിനിയിപ്പം ഇത്രയും നേരം നമ്മൾ റെഡ് ആപ്പിൾ പറിക്കുകയായിരുന്നു. ഇപ്പോഴത്തെ നമ്മൾ പറിക്കുന്നത് ഗോൾഡൻ ആപ്പിളാണേ. ഈ പ്രാവശ്യം ഇവർ മരുന്നടിച്ചില്ലെന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട്
ഫുള്ള് ഇതിനെ അഴുക്കായി ഇതിന്റെ കീട വന്നു അതുകൊണ്ട് ഈ ഇലയൊക്കെ ഫുള്ള് പോയതുകൊണ്ടാണ് നന്നായിട്ട് ഈ ആപ്പിൾ ആവാത്തെ പക്ഷെ എന്നാലും നമുക്കിത് നല്ലത് തന്നെയാണ് കേട്ടോ ഗോൾഡൻ ആപ്പിൾ സൂപ്പർ അപ്പത്തെ ഗോൾഡൻ ആപ്പിൾ കേട്ടോ അടിപൊളി ഇവിടുത്തെ ഹെലിപ്പാഡ് ഇവിടെ ബാക്കിലാണ് കേട്ടോ മിലിട്ടറിയുടെ ഹെലിപ്പാഡും ഉണ്ട് അതോടൊപ്പം തന്നെ ഹർഷിൽ വരാൻ വേണ്ടി ഇങ്ങോട്ട് ഹെലിപ്പാഡുണ്ട് കേട്ടോ ചാർധാം യാത്രയുടെ ഭാഗമായിട്ട് ഗംഗോത്രയിലോട്ട് വരാനുള്ളവർക്ക് ഇവിടെ ഹെലിപ്പാഡുണ്ട് അതിൻ്റെ നേരെ ബാക്കിലാണ് കേട്ടോ റെഡ് ഡിലീഷ്യസ് ഇത് വേറൊരു മോഡൽ ആപ്പിളാണ് കേട്ടോ റെഡ് ഡിലീഷ്യസ് എന്നാണ് കേട്ടോ ഇത് പറയുന്നത് ഫുള്ള് ഇത് നല്ല ചുമന്നിരിക്കുന്നതാണ് കേട്ടോ ഇരിക്കുന്നതാണ് കേട്ടോ സബ് ഹാൻഡ് മെയ്ഡേ ഉണ്ട് ഇതിൻ്റെ അകത്തൊരു കടയുണ്ട് ഇത് ഫുള്ള് ഹാൻഡ് മെയ്ഡാണ് കേട്ടോ ഈ ബഗോരി വില്ലേജിലെ ആൾക്കാർ കൈകൊണ്ട് തന്നെ ഉണ്ടാക്കിയിരിക്കുന്നതാണ് ഈ ബുള്ളൻ ഇതുണ്ടാക്കുന്നതാണ് കേട്ടോ കമ്പിളിയൊക്കെ ഉണ്ടാക്കുന്നത് പക്ഷെ ഇതെല്ലാം ഇപ്പം അടച്ചിട്ട് ഇവർ താഴോട്ട് പോവാണ് ആഹാ ഇതുണ്ട് ഇതെല്ലാം പുള്ളി കൈ കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ കാട്ടുപോത്തിന്റെ തലയാണേ പുരാന മെറ്റീരിയൽ അതെയുണ്ടോ പണ്ട് കൃഷിക്കൊക്കെ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളൊക്കെ ഈ പുള്ളി തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് വീണ ഇലക്ട്രിക് ഗിറ്റാർ ഓക്കെ അപ്പൊ ഈ ഹെമ്മസിംഗ് ഭയ്യ നമ്മളെ ഇവിടുന്ന് ഇവിടെ ഒന്ന് രണ്ട് പരിവാര താഴോട്ട് പോയിട്ടില്ലെന്ന് പറഞ്ഞു അപ്പൊ അവരുടെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകാന്ന് പറഞ്ഞു കേട്ടോ നല്ല നല്ല ആൾക്കാരാണ് കേട്ടോ ഉത്തരാഖണ്ഡ് നമ്മൾ ഏതൊരു വില്ലേജ് വന്നാലും നമുക്ക് കിട്ടുന്നേ കേട്ടോ ഇവിടെ നമുക്ക് ഒത്തിരി കാഴ്ചകൾ ഉണ്ടായിരുന്നു ഒത്തിരി കുടുംബങ്ങളെ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു പക്ഷേ ഇവരെല്ലാവരും ഇപ്പോൾ 6 മാസത്തേക്കിന് ഇപ്പോൾ ഇവിടുന്ന് ഈ ഒരു സ്ഥലത്തു നിന്ന് താഴേക്ക് പോയിരിക്കുകയാണ് ഇവർ ഈ ഒരു 6 മാസം ഇവിടെ ഉള്ളപ്പോൾ ഇവർ സെറ്ററുകളൊക്കെ ഉണ്ടാക്കും എന്നിട്ട് ഈ സെറ്ററുകളൊക്കെ വിൽക്കാനായിട്ടാണ് ഇവർ താഴെ ഋഷികേശിനടുത്തുള്ള ദൂങ്ക ഗ്രാമത്തിലേക്ക് പോകുന്നത് കൈ കൊണ്ട് ഇവർ തന്നെയാണ് കേട്ടോ സെറ്ററൊക്കെ ഉണ്ടാക്കുന്നത് ആപ് ലോ ഹാസ് ബനാ രേന സെറ്റർ വകാര സബ് പറയായിരുന്നു ഇവര് കൈകൊണ്ടാണ് ഈ ഒരു സെറ്ററൊക്കെ ഉണ്ടാക്കുന്നത് പണ്ട് ഈ ഗാന്ധിജിയുടെ ആ ഒരു ചക്ര ആ ഒരു ഇതല്ല പക്ഷെ ഇവരിപ്പം ഇവര് ഈ കാലും കൊണ്ട് മെഷീൻ ടൈപ്പിലുള്ള ഒരു മെഷീനാണ് കേട്ടോ ഉപയോഗിക്കുന്നത് ഈ ഈ സ്വെറ്ററൊക്കെ ഉണ്ടാക്കാനായിട്ട് ജസ്രാൻ എന്ന് പറഞ്ഞിട്ടുള്ള ബയ്യയുടെ അടുത്താട്ടോ വന്നിരിക്കുന്നത് ഇത് കണ്ടോ ഇതാണ് ഇവര് ഇത് കണ്ടോ ആട്ടിന്റെ രോമമാണ് കേട്ടോ ഇത് ഫുള്ള് ഇത് കണ്ടോ കറുത്ത ആട്ടിന്റെ ചെമ്മരി ആടിന്റെ രോമമാണ് ഇത് ഇതിന് കളറൊന്നും ഇടേണ്ട ഒരു കാര്യമില്ല ആ സെയിം കളർ തന്നെയാണ് കേട്ടോ ഇത് കണ്ടോ ഈ മെഷീനിലാണ് ഇവര് ഇത് ഉണ്ടാക്കുന്നത് ഈ സ്വെറ്ററും തൊപ്പിയും ഗ്ലൗസും ഒക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ പക്ഷെ ഇപ്പൊ ഇവരിതെല്ലാം ക്ലോസ് ചെയ്തിരിക്കുകയാണ് ഇനിയിപ്പോ ഇവര് താഴോട്ട് വില്ലേജിലേക്ക് പോവാണ് 6 മാസത്തേക്കിന് ബഗോരി വില്ലേജിലെ ഒറിജിനൽ ആട്ടിൻ ഡോമങ്ങളും കൊണ്ടാണ് കേട്ടോ ഇവര് ഈ ഒരു സ്വെറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ നിശ്ചയമേ ഓക്കെ നൂൽ ടൈപ്പ് ആയേഗാ ഓക്കെ അപ്പൊ നമ്മൾ മുമ്പേ അവിടെ കണ്ടത് ഫ്രഷ് ആട്ടിന്റെ റോമാണ് അത് കഴുകി കഴിഞ്ഞിട്ട് ഇങ്ങനെ വരും അത് കഴിഞ്ഞിട്ട് വീണ്ടും അത് പ്രോസസ്സ് ചെയ്തിട്ടാണ് കേട്ടോ ഇങ്ങനെ ഈ ഒരു പൊസിഷനിലേക്ക് കൊണ്ട് എത്തിക്കുന്നത് അത് കഴിഞ്ഞിട്ടാണ് ഇവരെ ഈ തൊപ്പിയൊക്കെ ഉണ്ടാക്കുന്നത് എന്താ ഈ അഭിതരായി ഇതൊക്കെ ഇതേ ഇവരെ കൈ കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ പുള്ളിയുടെ പെട്ടി തുറന്ന് പുള്ളി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന
അബുലൻസ് സംഭവങ്ങൾ കാണിക്കണേ അത് ലൈറ്റ് നിന്നെ ആ ഓക്കേ ആപ്നെ ഹാത്ത് സേ ബനാ ഹുവാ ഹൈ യേ പങ്കി ഹൈ ഓക്കേ ടോപ്പി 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 ഭീ ടോപ്പി ഹൈ കാ ടോപ്പി യേ ഹൈ ये टोपी कितना है ये टोपी गांव गया है नहीं है 100 रुपए गया है 100 रुपए का ये स्वेटर है हाफ वो कितना का है वो कितना का है ये 600 की है 600 का है बहुत बहुत धन्यवाद अगर देहरादून में आएगा तो कॉल करना है ओके ओके धन्यवाद हर्सल वाणी इतने इवर आटन रोम इवर ओरिजिनल स्वेटर ओरिजिनल टोपी नमें कटो अब इन वीडियो इवेसानी है।